ഞാൻ ഇനി ലൈവ് പോയി ഇനി ഷെയർ ചെയ്യാൻ പറ്റില്ല അല്ലേ? ഞാനൊന്ന് ഡിസ്കണക്ട് ചെയ്തിട്ട് രണ്ടാമത് ചെയ്യട്ടെ മാതാജി? കയറിക്കോളൂ മാതാജി പ്രഭുജി, കാരണം യൂട്യൂബ് ലൈവ് കയറാത്തവർക്ക് വേണല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഡിസ്കണക്ട് ആയിട്ടില്ലല്ലോ? ഇല്ല പ്രഭുജി, ഇല്ല, ഡിസ്കണക്ട് ആയിട്ടില്ല. റെക്കോർഡിംഗ് ഉണ്ടല്ലോ, യൂട്യൂബ് ഉണ്ടല്ലോ പ്രഭുജി. അല്ല, ഞാൻ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മിനിറ്റ് കേട്ടോ. ഒറ്റ മിനിറ്റ്. ഞാൻ യൂട്യൂബിൽ പോയിട്ടുണ്ട്. ഓക്കെ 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 ഓക്കെ. ഇപ്പൊ കാണാൻ പറ്റുന്നില്ലേ? പറ്റുന്നുണ്ട് പ്രഭുജി, കാണാനുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ കണ്ടത് ഭഗവത്ഗീതയുടെ 1ാമത്തെ ദിവസത്തിന്റെയാണ്. അതിന്റെ വെച്ചാൽ അർജുന വിഷാദ യോഗ എന്ന് പറഞ്ഞല്ലേ. അതിൽ മുഴുവനായിട്ടുള്ള അർജുനന്റെ ആ ടെൻഷനും വിഷമങ്ങളും എല്ലാമാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ അധ്യായം അവസാനിക്കുമ്പോൾ അർജുനൻ അമ്പും വില്ലൊക്കെ താഴെ വെച്ചിട്ട് ആകെ ഒരു വിഷണനായിട്ട് ഇങ്ങനെ ഇരിക്കുക ചെയ്യുന്നത്. അങ്ങനെയാണ് ആ അധ്യായം അവസാനിക്കുന്നത്. 2ാമത്തെ അധ്യായം ചെയ്യുമ്പോൾ അപ്പോഴും അർജുനനും കൃഷ്ണനും തമ്മിൽ അവരെപ്പോഴും ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ആ കൂട്ടുകെട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ സമയത്ത് എന്താ ചെയ്യുന്നത് വെച്ചാല്, അർജുന്റെ ഈ ഇരിപ്പ് കണ്ടിട്ട് കൃഷ്ണൻ ആദ്യം കളിയാക്കുക ചെയ്യുന്നത്. കുതസ്ത്വ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം അത് അനാരുജ്യഷ്ടം അസ്വർഗ്യം അകീർത്തികരം അർജുന എന്ന് പറഞ്ഞിട്ടാണ് അതിൽ തുടങ്ങുന്നത് ഈ അധ്യായത്തിന്റെ ഒരു വെറുതെ ഒരു ഇൻട്രൊഡക്ഷൻ മാതിരി. അപ്പൊ എന്താ അർജുനോട് ഭഗവാൻ പറയുന്നത് വെച്ചാല്, എന്താ നീ കാണിക്കുന്ന അർജുന, അല്ലേ? നിന്റെ ആകെ വളരെ മോശമാണ്. ഇങ്ങനെ എന്താണ്, ഈ ആൾക്കാരെ നിന്നെ കളിയാക്കും, അങ്ങനെ സ്വർഗം കിട്ടില്ല നിനക്ക്, കാരണം കർമ്മം ചെയ്യുന്ന സ്വർഗം കിട്ടുന്നില്ല, നിന്റെ കീർത്തിക്ക് വളരെ ദോഷം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിക്കൊണ്ടാണ് ഇതിൽ തുടങ്ങുന്നത്. അപ്പോൾ ഇതില് 3ാമത്തെ ശ്ലോകം മുതൽ 8ാമത്തെ ശ്ലോകം എന്താ ചെയ്യുന്നുണ്ടെങ്കിൽ അർജുനന്റെ ആ വിഷാദഭാവം കണ്ടിന്യൂ ചെയ്യാണ്. അത് കഴിഞ്ഞ് 11ാമത്തെ കഴിഞ്ഞിട്ട് 30ാമത്തെ വരുമ്പോഴേക്കും ഭഗവാൻ അർജുനന് സാഖ്യയോഗം പറഞ്ഞു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് കർമ്മത്തെ പറ്റി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യുന്നുണ്ടെങ്കിൽ സ്ഥിതപ്രജ്ഞരാരാണെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഭക്തിയോഗത്തെ പറ്റി പറഞ്ഞു കൊടുത്തിട്ടാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിലേക്ക് കടക്കാൻ കാരണം വെച്ചാൽ അർജുന ഇവിടെ അർജുനൻ ആകെ വിഷാദത്തിരിക്കണം. അപ്പൊ കൃഷ്ണനെ ഇരിക്കുകയാണ്. അപ്പൊ അവസാനം അർജുനൻ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്റെ കൃഷ്ണ, എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യണം, ഞാൻ ആകെ ഒരു കൺഫ്യൂസ് സ്റ്റേറ്റ് ആണ്, എനിക്കറിയില്ല എന്താ ചെയ്യണമെന്ന്, എനിക്ക് എന്താണോ വേണ്ടത് അത് എനിക്ക് പറഞ്ഞു തന്നാൽ. നമ്മൾ സാധാരണ അമ്പലങ്ങളിലൊക്കെ പോയി എന്താ നമ്മൾ പോയിട്ടു അല്ലേ, ഭഗവാനെ എനിക്ക് അത് വേണം, എനിക്ക് വേദം എന്നൊക്കെ പറയില്ലേ. ഇവിടെ അർജുനൻ നേരെ തിരിച്ചാ പറയുന്നത്. കാരണം അർജുനൻ അറിയാം ഭഗവാൻ എന്താണ് നമുക്ക് വേണ്ടതെന്നുള്ള ഭഗവാൻ അറിയാം. അർജുനൻ പറയണേ, എന്റെ ഈ സ്റ്റേജില് ആകെ കൺഫ്യൂഷൻ ആയിട്ടുള്ള സ്റ്റേജില് ഭഗവാന് പറഞ്ഞൊരു എനിക്ക് എന്താണ് വേണ്ടത്, ഞാൻ അങ്ങയെ ഗുരുവായിട്ട് സ്വീകരിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും നേരം എന്തായിരുന്നു, അർജുനും ഭഗവാനും ഒരു തോളിൽ കൈയിട്ടിറങ്ങുന്ന ഫ്രണ്ട്സിന്റെ മാതിരി. അതാണ് ഭഗവാൻ പലപ്പോഴും അർജുനനെ കളിയായിക്കൊണ്ടിരുന്നത്. പക്ഷെ ഈ ഒരു സ്റ്റേജിൽ വന്നു കഴിഞ്ഞപ്പോൾ ഭഗവാൻ നേരെ തിരിഞ്ഞിട്ട് ഭഗവാൻ അർജുനന്റെ ഗുരുവായിട്ടും അർജുനൻ ഭഗവാന്റെ ശിഷ്യനുമായിട്ട് മാറുകയാണ്. അതോടുകൂടി അവർ തമ്മിൽ ആറ്റിറ്റ്യൂഡും അവരുടെ സംഭാഷണ ശൈലിയും മാറുകയും ചെയ്യുന്നത്. അപ്പോ ഇത് തുടങ്ങുന്ന എന്താ ചെയ്യുന്നത്, ഉടനെ ഭഗവാൻ അർജുനന് സാഖ്യയോഗം, അതായത് സാഖ്യം എന്ന് വെച്ചാൽ മനുഷ്യന്റെ ഈ ശരീരവുമായിട്ടുള്ള ആത്മാവുമായിട്ടുള്ള എന്താണ് വ്യത്യാസം, രണ്ടും എന്താണ്, അതിന് രണ്ടും തമ്മിലുള്ള ബന്ധം, അതിന്റെ ഡിഫറൻസ് എന്താണെന്നുള്ള ഭഗവാൻ പറഞ്ഞു കൊടുക്കുക ചെയ്യണം.
അപ്പൊ ആദ്യം പറയാന്ന് വെച്ചാല് ബ്രഹ്മൻ, ഭഗവാൻ 3 തരത്തിലുള്ള ആൾക്കാർ പൂജിക്കുന്നത്. ബ്രഹ്മൻ എന്ന് പറഞ്ഞാൽ അതിന്റെ ഭഗവാന്റെ ജ്യോതിസിനെ നോക്കിയിട്ട് ആൾക്കാർ പൂജിക്കുന്ന ആൾക്കാരുണ്ട്. പരമാത്മാവ് എന്ന കൺസെപ്റ്റിൽ പൂജിക്കുന്ന ആൾക്കാരുണ്ട്. ഭഗവാൻ എന്ന കൺസെപ്റ്റിലും പൂജിക്കുക. അപ്പൊ 3 തരത്തിലുള്ള ആൾക്കാരാണ് ഡിഫറൻസ് ആയിട്ടുള്ള ഭഗവാനെ പൂജിക്കുന്നത്. അപ്പൊ ബ്രഹ്മൻ എന്ന് പറയുന്നവർക്ക് മോക്ഷം കിട്ടുന്നില്ല. പരമാത്മാവ് എന്ന് പറയുന്ന ഭഗവാന്റെ അടുത്ത് എത്തുന്നു. ശരിക്കും ഭഗവാനെ പൂജിക്കുന്ന ആരാണ്, ഭഗവാന്റെ കാര്യങ്ങൾ അവരാണ് ശരിക്കും ഭഗവാന്റെ അടുത്ത് എത്തുന്നതാണ് പറയുന്നത്. അപ്പൊ അവിടെ തുടങ്ങി പറഞ്ഞിട്ടാണ് ഭഗവാൻ ഇനി ഓരോ കാര്യങ്ങളുടെ ഉപദേശം തുടങ്ങുന്നത്. അപ്പൊ അതിന്റെ സെയിം കൺസെപ്റ്റ് കാണിച്ചിരിക്കുന്നത്, അതായത് നമ്മളെ സൂര്യ ഭഗവാനെ കാണാറുണ്ട് അല്ലെ? സൂര്യനെ കാണുമ്പോൾ സൂര്യന്റെ വെളിച്ചം കാണും, അതിന്റെ പുറകിൽ സൂര്യന്റെ ഒരു ശരീരമുണ്ട്, അതിന്റെ പുറകിൽ സൂര്യ ഭഗവാൻ ഇരിക്കുന്നു. അപ്പൊ ഈ 3നെയും ഭഗവാന്റെ നേരത്തെ പറഞ്ഞ ഈ ഒരു കൺസെപ്റ്റിനോട് ഭഗവാൻ പ്രഭു അതിൽ ഒരു കമ്പാരിസൺ കൊടുത്തിരിക്കുകയാണ് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട്. നമ്മൾ സൂര്യനെ കാണുന്നുണ്ട്, സൂര്യന്റെ വെളിച്ചം കാണുന്നുണ്ട്, അതിന്റെ പുറകിൽ ഒരു സൂര്യന്റെ രൂപമുണ്ട്, അതിന്റെ പുറകിൽ സൂര്യ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അതേമാതിരി തന്നെയാണ് ഭഗവാന്റെ ഒരു ബ്രഹ്മ ജ്യോതിസ് ഉണ്ട്, ഭഗവാനുടെ പരമാത്മാവ് ഇരിക്കുന്നുണ്ട് അല്ലെ? നമുക്കൊക്കെ അറിയാം നമ്മുടെ ശരീരത്തിൽ പരമാത്മാവ് ഇരിക്കുന്നുണ്ട് ഭഗവാൻ, അതിന്റെ കൂടെ ഭഗവാനുമായിരുന്നു. അപ്പൊ ഈ 3 കൺസെപ്റ്റിനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഓരോരുത്തരായിട്ട് ഓരോ ഇതിനെ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് അതേതായിട്ടുള്ള മോക്ഷം അല്ലെങ്കിൽ അതേതായിട്ടുള്ള ഗുണങ്ങൾ കിട്ടും എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കും. എന്നിട്ട് പറയാണ് ഈ ശരീരം അതെന്താണ്, ഈ പഞ്ചഭൂതങ്ങളെ കൊണ്ടുള്ള ഒരു ജഡ ശരീരമാണ് ഈ പറയുന്നത്. അതെന്ത് ഇപ്പൊ സോറി എന്നിട്ട് ഭഗവാന്റെ ഗുണഗണങ്ങൾ പറയാണ്. എന്തൊക്കെയാണ് ഈ 6 ഗുണങ്ങളോട് ചേർന്നിട്ട്, ആദ്യന്റെ ഉത്തമ ഗുണങ്ങളോട് ചേർന്നിട്ടുള്ള ഒരാളാണ് ഭഗവാൻ. അതായത് സൗന്ദര്യമുണ്ട്, സമ്പത്തുണ്ട്, കീർത്തിയുണ്ട്, ശക്തിയുണ്ട്, ജ്ഞാനമുണ്ട്, വൈരാഗ്യമുണ്ട്. അതായത് വൈരാഗ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ മനുഷ്യന്മാരോട് തോന്നുന്ന വൈരാഗ്യമല്ല, ഏതെങ്കിലും വസ്തുക്കൾ വേണ്ടാന്ന് വെക്കാനുള്ള ആ ഒരു കൺസെപ്റ്റ്. അപ്പൊ അതിനെ പറ്റിയാണ് പറയുന്നത്. ഈ 6 ഗുണങ്ങളും ആരാണോ ഉള്ളത് അതിനെയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അത് ഭഗവാൻ അത്രത്തോളം ഉജ്ജ്വല തരത്തിലുള്ള ഒരു വ്യക്തിയാണെന്നാണ് പറഞ്ഞു തരുന്നത്. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് നമുക്ക് ഈ ശരീരം പറഞ്ഞ ഒന്നുമല്ല, അത് ഒരു ഗുണമില്ലാത്ത സംഗതിയാണ്, ജീവാത്മാവാണ്, അതിനെയാണ് കൺസെപ്റ്റ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് പറയാണ് കാർപ്പണ്യദോഷോപ ഹതസ്വഭാവ വൃക്ഷാമിത്വം കർമ്മ സമ്മൂഢചേത യച്ഛേയ സ്വാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാന്തിമാം ത്വം പ്രപന്നം. ഇവിടെ പറയാണ് കൃഷ്ണ, ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക്, അതായത് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നിർവഹണത്തിനെ പറ്റി ഒന്നും എനിക്ക് വ്യക്തമാകുന്നില്ല, ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തന്നാലും. ഞാനിപ്പോൾ അങ്ങേ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായ ഉപദേശം തന്നാലും. അതായത് ഭഗവാനെ സറണ്ടർ ചെയ്യാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ ഭഗവാനെ അടുത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം ചെയ്യുന്നതാണ് നമ്മൾ ടോട്ടലി ഒരു സറണ്ടേഡ് ആവുക ചെയ്യുന്നത്. നമ്മളെ ഭൗതിക സുഖങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഭഗവാന്, നമ്മുടെ ഇന്ദ്രിയങ്ങളും മനസ്സും എല്ലാം ഭഗവാനെ സറണ്ടർ ചെയ്യുക. അങ്ങനെയുള്ള ആ ഒരു സമയം വരുമ്പോഴാണ് ഭഗവാൻ നമ്മളോട് ആ ഗുരുത്വ സ്ഥാനം വന്നിട്ട് നമ്മൾക്കുള്ള ഓരോ കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അല്ലാണ്ട് നമ്മൾ ഒരിക്കലും പോയിട്ട് ഭഗവാനെ എനിക്ക് അത് തരൂ, എനിക്ക് ഇത് തരുന്ന ഒരിക്കലും പറയരുത്. കാരണം നമ്മുടെ കർമ്മഫലത്തിനനുസരിച്ചിട്ടാണ് നമുക്ക് ഓരോ ജന്മങ്ങൾ കിട്ടുന്നത്. ആ ജന്മങ്ങൾ എന്താണെന്നും അതിന്റെ കാര്യങ്ങൾ എന്താണെന്നും എല്ലാം ഭഗവാൻ അറിയുമ്പോൾ ഭഗവാനെ അറിയുള്ളൂ നമുക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത്. അപ്പൊ അതനുസരിച്ച് നമ്മൾ എപ്പോഴും ഭഗവാനോട് പോയിട്ട് എന്താ പറയണേ, ഭഗവാനെ എന്താണോ എനിക്ക് വേണ്ടി ഞങ്ങൾ മാറ്റി വെച്ചിരിക്കുന്നത് അത് എനിക്ക് തരൂ എന്ന് പറയാം. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തരപ്രാപ്തി ധീരസ്തത ന മുഹ്യതി. അപ്പൊ നീ ഭഗവാൻ ഉപദേശം തുടങ്ങണം അർജുനൻ, കാരണം ശിഷ്യനായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞു. അപ്പൊ ഇതേമാതിരിയുള്ള ആ സ്നേഹബന്ധത്തിലുള്ള ശിഷ്യനായിട്ടോ ഒരു തേരാളിയായിട്ടോ അല്ലെങ്കിൽ എടുക്കുന്ന ഇനി ഗുരുശിഷ്യ ബന്ധത്തിലോട്ട് വരുമ്പോഴാണ് ആ ഭഗവാന്റെ കൺസെപ്റ്റ് മാറി ഭഗവാൻ ഉപദേശം തുടങ്ങുകയാണ്. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിൽ പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെപ്പറ്റി സംഭ്രമം ഉണ്ടാവുകയില്ല. അതായത് ജ്ഞാനത്തിന് പറയണം, അതായത് ജ്ഞാനമുള്ള ഒരു വ്യക്തി അത് മനസ്സിലാക്കി കഴിഞ്ഞാല് എന്താണ് ജീവാത്മാവ് അല്ലെ? നമ്മൾ ഇന്നലെ കണ്ടു കഴിഞ്ഞ് ജീവാത്മാവ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ അംശമാണ്, എല്ലാവരിലും ഉണ്ട്. അതിനെ പറയണം ജീവസത്ത അല്ലെങ്കിൽ ജീവാത്മാവ് എന്ന് പറയും. അതുകൂടെ തന്നെ നമ്മുടെ ശരീരത്തിൽ പരമാത്മാ രൂപത്തിലും ഭഗവാൻ ഇരിപ്പുണ്ട്. അതാണ് ചില സമയത്തൊക്കെ നമ്മൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു ഉൾവിളി തോന്നും അല്ലെ? ഉള്ളിൽ നിന്ന് ആരോ ചോദിക്കുന്നു അത് വേണോ എന്ന് ചോദിക്കുന്ന ഒരു കൺസെപ്റ്റ് നമുക്ക് തോന്നാറുണ്ട്. അത് പരമാത്മാവ് നമ്മുടെ ശരീരത്തിന് ജീവാത്മാവിനോട് പറഞ്ഞു വയ്ക്കുന്നത് ഇനി അത് ചെയ്യണോ വേണ്ടേ എന്നുള്ളത്. പക്ഷെ അതേസമയം ജീവാത്മാവിന് ഭഗവാൻ ഒരു പെർമിഷൻ കൊടുക്കുന്നത്, അതായത് ഞാനിതൊക്കെ പറയും എന്താ വേണ്ടത്, പക്ഷെ നിനക്ക് എന്താണോ വേണ്ടത് എനിക്ക് തോന്നുന്നു നിനക്ക് ചെയ്യാം എന്നുള്ള പറഞ്ഞു കൊടുക്കേണ്ടതാണ്.
ചില സമയത്ത് ഭഗവാൻ പറയുമ്പോൾ നമ്മൾ കേൾക്കും, ഉള്ളിൽ എന്ന് പറയും പരമാത്മാവ്. ചിലപ്പോൾ നമ്മളത് കേൾക്കില്ല അല്ലെ, ജീവാത്മാവ് കേൾക്കില്ല, തോന്നി മരിക്കും. അതിനെ പറയുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞു കൊടുക്കണം, അതായത് ഈ ആത്മാവ് എന്ന് പറയുന്നത് അതിനൊരു നശ്വരമായിട്ടുള്ള വസ്തുവല്ല, അത് അനശ്വരമാണ്, ഒരു നാശമില്ല. അതെന്താണ് ഇപ്പൊ ശരീരത്തിൽ ഇവിടെ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്, ശരീരത്തിൽ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കല്ലേ, നമുക്ക് വയസ്സാവും, നമ്മളെന്താ അമ്മയുടെ വയറ്റിലുണ്ടാവും, അത് കഴിഞ്ഞ് ജനനം വന്നു, പിന്നെ ബാല്യകാലം വന്നു, കൗമാരം വന്നു, അത് കഴിഞ്ഞ് പിന്നെ വാർദ്ധക്യം വന്നു, പിന്നെ ജരാനരകളായി അല്ലെ, പിന്നെ നമ്മൾ അടുത്ത മരണശേഷത്തിലേക്ക് വരണം. ഇത് ചെയ്യുമ്പോൾ ഏതിനാണ്? ഈ ശരീരത്തിനാണ് ഈ ചേഞ്ചസ് വരുന്നത്, ഈ ആത്മാവിന് ഒരിക്കലും ചേഞ്ചസ് ഇല്ല എന്നാണ് പറയുന്നത്. ഈ ശരീരം എങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്, ഭൗതിക ശരീരം എന്ന് പറഞ്ഞാൽ അത് പഞ്ചഭൂതങ്ങളെ നിർമ്മിക്കണം. ഏതൊക്കെയാ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുമ്പോൾ ഫയർ, വാട്ടർ, സ്കൈ, എയർ, ഇത് അതായത് ആകാശം, അഗ്നി, വായു, വെള്ളം, ഭൂമി. ഈ 5 കാര്യങ്ങളെ കൊണ്ടാണ് ഈ നമുക്ക് ഭൗതിക ശരീരം ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മുടെ മരണശേഷം എന്താവുന്നു, ഇതെല്ലാം ഈ 5 ഭൂതങ്ങളും തിരിച്ച് അവരവരെ സ്റ്റേജിലേക്ക് തിരിച്ചു പോകുന്ന ശരീരത്തിന്. പക്ഷെ ആത്മാവ് മാത്രം ശാശ്വതമായി ഇരിക്കുന്നതാണ് ഭഗവാൻ പറയുന്നത്. ഇത് ആ കൺസെപ്റ്റ് കാണിച്ചിരിക്കുകയാണ്. ചെറുപ്പത്തിലേ വന്നു, വലുതായി വലുതായി വീണ്ടും അതേ നശിച്ചു പോകുന്നതാണ് ശരീരം. അടുന്നു നശ്വരമായിട്ടുള്ള കാര്യമാണ് ഈ ശരീരം. ആ ശരീരത്തിനെയാണ് നമ്മൾ വലിയ കാര്യത്തിൽ ഇങ്ങനെ പൂജിച്ചുകൊണ്ട് കിടക്കുന്നത്. ഭഗവാൻ പറയുന്ന അതെല്ലാം വേണ്ടത്, അതെല്ലാം നശ്വരമായിട്ടുള്ള ഒരു കാര്യത്തിനും, അതായത് ഭൗതിക പ്രകൃതിയിലെ നശ്വരമായിട്ട് ഒരു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധ കൂട്ടാതെ എപ്പോഴും ശാശ്വതമായി എന്താണുള്ളത് അതിനോട് എപ്പോഴും പ്രാർത്ഥിക്കുക, അതിനെപ്പറ്റി ആലോചിക്കുക എന്നുള്ളതാണ്. നമ്മളെവിടുന്ന വന്നിരിക്കുന്നത്, നമ്മുടെ ഈ എല്ലാ ജീവസത്തുക്കളും എവിടെ വന്നിരിക്കുന്നത്, ഭഗവാന്റെ പുത്രന്മാരാന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ദാസന്മാരാണ്. ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ഏതോ ഒരു സമയത്ത് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വന്നിട്ട് ഇവിടുത്തെ ഭൗതികതയിൽ പെട്ടിട്ട് ഇങ്ങനെ ജീവൻ മരണമായിട്ട് ഇങ്ങനെ അല്ലെ, അശാശ്വതമായിട്ടുള്ള ദുഃഖാലയം എന്ന് പറയും. എന്താണ്, നമുക്ക് എന്നും കഷ്ടകള പറഞ്ഞല്ലേ, എന്നും ടെൻഷൻ തന്നെ എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ കർമ്മക്കണക്കുണ്ടാക്കി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ നമുക്ക് അതിൻ്റെ ടെൻഷൻ വരുന്നു. അതിനായിട്ട് നമ്മളൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പിന്നെയും അടുത്ത ജന്മം വരുന്നു. ഇവിടെ എന്താ പറയണേ, 84 ലക്ഷം ജീവജാലങ്ങളുണ്ടെന്ന് പറയുന്നത്. എപ്പോഴാണ് നമുക്ക് ഒരു മനുഷ്യജന്മം കിട്ടുക എന്ന് പറയാൻ പറ്റില്ല. മനുഷ്യജന്മം കിട്ടുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. എന്താണ്, ഈ കലിയുഗത്തിലെ ഭഗവാൻ തന്നെ വരുന്നത് നാമസങ്കീർത്തന രൂപത്തിലാണെന്ന് പറഞ്ഞപ്പോൾ നമുക്കിവിടെ മനുഷ്യരൂപത്തിൽ നിന്നായി നാമസങ്കീർത്തനം ചെയ്യാൻ പറ്റുള്ളൂ. നാമസങ്കീർത്തനം ചെയ്യുന്നത് ഭഗവാനെ കീർത്തിക്കുന്നത് തുല്യമാണ്. അങ്ങനെ ചെയ്താൽ കുറച്ചെങ്കിലും ഒരു മോക്ഷപ്രാപ്തി. ഇപ്പൊ കിട്ടണേ അടുത്ത ജന്മം നമുക്ക് വീണ്ടും ഒരു മനുഷ്യജന്മം കിട്ടാന്നുണ്ട്. അല്ലാതെ ഇരിക്കുമ്പോഴാണ് നമ്മൾ വീണ്ടും നമ്മുടെ കർമ്മം വീണ്ടും നമ്മൾ മനുഷ്യജന്മയുടെ പല ജീവിതത്തിൽ പോയിരുന്നത്. ദേവന്മാർക്ക് പോലും കലിയുഗത്തിൽ മനുഷ്യനായിട്ട് ജീവിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു. അതെന്താണ്, മോക്ഷപ്രാപ്തിക്ക് വളരെ സുഖമുള്ള കാര്യമാണ് നാമജപം അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ആ നാമം ജപിച്ചാൽ മതി എന്നാണ് പറയുന്നത്. ഇതിപ്പോ ഇങ്ങനെ കാണിച്ചിരിക്കണം. അതായത് നമ്മൾ ഒരേ ശരീരം ഇന്ന് ആത്മാവ് ഒന്നിൽ നിന്ന് വേറൊന്ന മാതിരി തന്നെ നമ്മൾ ഒരേ അല്ലെ, നമ്മുടേതായ കൺസെപ്റ്റുകൾ നമ്മൾ വാഹനങ്ങൾ ചേഞ്ച് ചെയ്യുന്നു, അല്ലെങ്കിൽ വസ്ത്രം മാറ്റുന്നു, അതേമാതിരി ഉള്ളൂ. അതായത് ഒരു കർമ്മത്തിന് വേണ്ടിയിട്ട്, അതായത് നമ്മൾ കർമ്മം ചെയ്യാൻ വേണ്ടി ഒരു ആയുധമായിട്ട് ഉപയോഗിക്കുന്നു നമ്മുടെ ശരീരത്തിനെ എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ. അതിനായി നമ്മളിപ്പോൾ സൈക്കിൾ മേടിച്ചു, അത് കഴിഞ്ഞാൽ നമ്മൾ പോയിട്ട് ഒരു സ്കൂട്ടർ മേടിച്ചു, അത് കഴിഞ്ഞ് പിന്നെ ഒരു കാർ മേടിച്ചു. അപ്പൊ അങ്ങനെ ചേഞ്ച് ചെയ്യുന്ന വരെ ആത്മാവ് ഈ ശരീരത്തിനെ ഓരോരോ കാര്യങ്ങളായിട്ട് ഉപയോഗിക്കുന്നു. അപ്പൊ ഒരു ശരീരത്തിന്റെ കാര്യം കഴിഞ്ഞാൽ അത് മാറ്റിയിട്ടു. നമ്മളിപ്പോ നാളികേരം വെട്ടാൻ അല്ലെ, വെട്ടോത്തി ഉപയോഗിക്കുന്നവർ ആവശ്യം കഴിഞ്ഞാൽ ആ ശരീരത്തിനെ മാറ്റി അടുത്ത ശരീരത്തിന് ഇട്ടും. അതും എങ്ങനെ എടുക്കുന്നത്, കർമ്മക്കണക്കനുസരിച്ചിട്ട്. അതാണ് ഈ കാണിച്ചിരിക്കുന്നത്. ചെറുപ്പകാലത്ത് ടോയ് സൈക്കിൾ, പിന്നെ സൈക്കിളായി, പിന്നെ ബൈക്കായി. അപ്പൊ നമ്മളിങ്ങനെ മാറുന്ന മാതിരി തന്നെ ഈ ശരീരത്തിനെ നമ്മുടെ ആത്മാവ് മാറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നത് വെച്ചാൽ ഈ കൺസെപ്റ്റ്, അതായത് ഇതിനെ മനസ്സിലാക്കി കഴിഞ്ഞാല് നമുക്ക് നാശമില്ല. നമ്മൾ എന്ന് പറഞ്ഞ ശരീരമല്ല, ആത്മാവാണ്. അപ്പൊ നമുക്ക് നാശമില്ലാത്ത ഒരു കൺസെപ്റ്റ് നമുക്ക് വരുമ്പോൾ നമുക്ക് പിന്നെ മരണഭയം വരുന്നില്ല. അതാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഈ ആത്മാവിനെ പറ്റിയും ശരീരത്തിനെ പറ്റിയും മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് മരണഭയം ഇല്ല എന്ന് പറയുന്നത്. നമ്മൾ നശിക്കുന്നില്ല അല്ലെ. നമ്മൾ ഒരു കാര്യം കഴിഞ്ഞപ്പോ അടുത്തേക്ക് പോകുന്നു, അടുത്തേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക ചെയ്യുന്നു. ഭഗവാൻ വേറൊരു കാര്യം പറയേണ്ടത്, അതായത് മരണത്തെ ഒരിക്കലും നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. ഒരു ജന്മം ഉണ്ടായിട്ടുണ്ടോ, മരണം സുനിശ്ചിതമാണ്. ഭഗവാൻ കൃഷ്ണൻ വന്നു അല്ലെ, ജനിച്ചു, മനുഷ്യജന്മമായിട്ട് വന്നു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഭഗവാന്റെ അസൈൻമെന്റ് കഴിഞ്ഞപ്പോൾ ഭഗവാൻ എന്താ ചെയ്തേ, ദേഹത്യാഗം ചെയ്തു അല്ലെ. അപ്പൊ അത് മരണമായിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ശ്രീരാമൻ എന്താ ചെയ്തത്, എല്ലാം കഴിഞ്ഞു
ഡ്യൂട്ടീസ് എല്ലാം കഴിഞ്ഞപ്പോൾ ദേഹത്യാഗം ചെയ്തപ്പോൾ മരണം എന്നുള്ള കൺസെപ്റ്റ് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത, അതിനെ ഭയപ്പെട്ടൊരു കാര്യമല്ല. അപ്പോൾ ഭയപ്പെടാണ്ടിരിക്കാൻ എന്താ വേണ്ടേ? നമ്മുടെ ശരിയായ കൺസെപ്റ്റ്, ഹൂ ആം ഐ, ഞാൻ ആരാണ് എന്നുള്ള അതിനെപ്പറ്റി സെൽഫ് റിയലൈസേഷൻ നമുക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖത ആഗമാ പായുനോ അനിത്യ സാം സ്ഥിതിക്ഷസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെ എത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്ന ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അതായത് ആ ഉപദേശം കണ്ടിന്യൂ ചെയ്യണേ. ഇവിടെ ഭഗവാൻ പറയുന്നത് കുന്തിപുത്ര, കുന്തിയുടെ മകൻ എന്ന അർത്ഥത്തില് കുന്തിപുത്ര, ഈ എല്ലാം ക്ഷണികങ്ങളാണ് അല്ലെ. നമുക്ക് ഈ സുഖദുഃഖങ്ങളൊക്കെ കിട്ടിക്കുക. അപ്പൊ ഒരു ഹോട്ടലിൽ ചെന്ന് എന്തെങ്കിലും ഒരു പുതിയ ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആകെ കഴിക്കണം എന്നുള്ള കൺസെപ്റ്റ് തോന്നിക്കഴിഞ്ഞാൽ അത് കഴിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ആർത്തി കഴിഞ്ഞു അല്ലെ. അപ്പൊ അത് ക്ഷണികങ്ങളാണ്. ഓരോ കാര്യങ്ങളും, എന്ത് കാര്യം നമ്മൾ എടുത്തു കഴിഞ്ഞാലും അതൊരു ക്ഷണികമായിട്ടാണ് സുഖം. ആ ഒരു കുറച്ച് നേരത്തേക്കുള്ളൂ, അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. അപ്പൊ സുഖദുഃഖങ്ങള് അതേമാതിരി തന്നെ മഞ്ഞുകാലത്തും പോക്കും വേനലും എല്ലാത്തിനും വരുമ്പോൾ ഓരോ ഇതിൽ നിന്നും നമുക്കുണ്ടാവുന്ന സുഖദുഃഖങ്ങള് അതിനെ മനസ്സിലാക്കി അതിനെ അബ്സോർബ് ചെയ്യാൻ പഠിക്കുക. അല്ല അതിന്റെ പിന്നാലെ നടന്ന് ടെൻഷൻ പിടിക്കാണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. നജായതേ മൃതേ വാകജാജി നായം ഭൂത്വാ ഭവിത വാനഭൂയ അജോ നിത്ത ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാകുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അല്ല, ഇപ്പോഴത്തെ മോഡേൺ സയൻസ് എന്താ പറയണേ? എനർജി കനോട്ട് ബി ക്രിയേറ്റഡ് ഓർ ഡിസ്ട്രോയിഡ്. ഇപ്പൊ അവര് പറയുന്നില്ല, എത്ര ഈ കുറച്ചു കാലത്തിനുള്ളിൽ നമുക്കത് പറഞ്ഞു. സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ അവർ പറയും ഇങ്ങനെ എനർജി നശിപ്പിക്കാനോ അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യാനോ ഒന്നും പറ്റില്ല. പക്ഷെ യുഗങ്ങൾക്ക് മുമ്പ് നമ്മുടെ ആചാര്യന്മാരും ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലേ, ഓരോരുത്തർക്കായിട്ട്. ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, വിവസ്വാന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പറയുന്നുണ്ട് ഈ ജ്ഞാനം തന്നെ. അത് കഴിഞ്ഞ് നമ്മുടെ ആചാര്യന്മാരും ഇതെല്ലാം കേട്ട് മനസ്സിലാക്കിയിട്ട് എന്താണ്, ഈ ആത്മാവ് എന്ന് പറയുന്ന ഒരു എനർജി സോഴ്സ് ആണ്. ആ എനർജിയെ നശിപ്പിക്കാനോ മാറ്റാനോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അന്നത്തെ കാലത്ത് അത് പറഞ്ഞിട്ടുള്ളതാണ്. അതാണ് ഇവിടെ പറയുന്നത്, ആത്മാവിന് ജനനം വരണമെങ്കിൽ. കാരണം അതൊരു കണ്ടിന്യൂസ് പ്രോസസ് ആണ്. ഒരേ ഡ്രസ്സ് മറന്നുവരെ ഓരോ ശരീരങ്ങളിൽ മാറി മാറി ഓരോ ആവശ്യത്തിന് ഓരോ കർമ്മത്തിന്റെ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. വാസാംശി ജീർണാനി യഥാവിഹായ നാവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ ജ്ഞാനാനി സംയാതി നവാനി ദേഹി. അതായത് പഴയ ഉടുപ്പുകൾ മാറ്റി പുതിയ എടുത്ത് അണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അതായത് ഓരോ ശരീരവും ഭഗവാൻ നമ്മുടെ ഓരോ കർമ്മക്കണക്കിനനുസരിച്ചിട്ടാണ് ഭഗവാൻ നമുക്ക് തരുന്നത്. അതിന്റെ ആവശ്യം കഴിഞ്ഞാൽ അത് യൂസ്ഫുൾ അല്ല, യൂസ് അല്ലാണ്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, നമ്മുടെ പ്രാണൻ നമ്മളെ വിട്ടുപോകുമ്പോൾ അതിനു മുമ്പ് ഈ ശരീരത്തിൽ നിന്ന് ഈ ആത്മാവും വിട്ടുപോകുന്നു എന്നുള്ള പറഞ്ഞു. കാരണം അതിന്റെ ഉപയോഗം കഴിഞ്ഞു. ഇനി അതിനെ കൊണ്ട് ആവശ്യം, ഇനി അടുത്ത കർമ്മത്തിന് വേണ്ടി അടുത്ത ഏതാണ് നമുക്ക് കർമ്മ കണക്ക് വരുന്നത് അതിനനുസരിച്ചുള്ള ഒരു ശരീരം നമുക്ക് കിട്ടുന്നതായിരിക്കും. അതതിനെ കാണിച്ചിരിക്കുകയാണ്. നയനം ചിന്തതി ശസ്ത്രാണി നയനം ദഹതി പാവക ന ചൈനം ക്ലേശേന്ദ്യാപോന ശോഷയതി മാരുത. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനോ അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. അതായത് ആത്മാവിനെ ഒന്നുകൊണ്ടും നശിപ്പിക്കാൻ പറ്റില്ല. അതായത് ഇറ്റ് കോൺസ്റ്റന്റ് എന്നുള്ളതാണ്. അതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് എന്നും ശാശ്വതമാണ്. ശരീരമോ അശാശ്വതമാണ്, അത് പെട്ടെന്ന് നശിച്ചു പോകണം. ഈ ആത്മാവ് എന്ന് പറയുന്നത് എന്നും ശാശ്വതമാണ് എന്ന് പറഞ്ഞിട്ട് അർജുനെ പറ്റി ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. എന്തിനാ പറയുന്ന കാര്യം വെച്ചാല് അർജുനൻ ടെൻഷൻ പിടിച്ചിരിക്കണം. എന്താ അത്, ഞാൻ ഇവരെയൊക്കെ വധിക്കേണ്ടി വരില്ല എന്നുള്ള. അപ്പൊ അർജുനോട് പറഞ്ഞു കൊടുക്കണേ, ഈ കാണുന്ന ഭൗതിക ശരീരങ്ങൾ അത് ഓരോരുത്തരും എൻ്റെ അച്ഛനാണ്, എൻ്റെ അമ്മയാണ്, എൻ്റെ മുത്തച്ഛനാണ്, എൻ്റെ ഗുരുവാണെന്നൊക്കെ പറയുന്നത് ആ ഭൗതിക ശരീരത്തിന്റെ കൺസെപ്റ്റാണത്. ആ ഭൗതിക ശരീരം നശിച്ചു കഴിഞ്ഞാൽ ആത്മാവ് വീണ്ടും ജന്മം എടുക്കുന്നു. അപ്പൊ അർജുനോട് ഓരോന്നായിട്ട് ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറഞ്ഞ് മനസ്സിലാക്കണേ, ഇതൊക്കെ കാര്യമില്ല, നീ ഇവരെ വധിച്ചാലും നിനക്ക് അത്. അർജുനന്റെ ഒരു പേടി എന്താണ്, പാപം കിട്ടുമെന്നുള്ളത് അല്ലേ. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കണേ, ഇതൊക്കെ അനശ്വരമായിട്ടുള്ള കാര്യമാണ്. ആത്മാവ് എന്നാണ്, ആത്മാവാണ് അത് നിൽക്കുന്ന എല്ലാവരുടെ ഉള്ളിലും. മറ്റൊരു ഭൗതിക ശരീരമാണ്, അതിനെയാണ് നമ്മുടെ ഓരോ
ആത്മീയ ബന്ധം അല്ലെങ്കിൽ ഭൗതിക ബന്ധത്തിൽ നമ്മൾ കെട്ടിപ്പണഞ്ഞ് കിടക്കുന്നത്. അപ്പൊ അതൊന്നുമില്ല, നിനക്ക് അവരെ വധിക്കുന്നതുകൊണ്ട് നിനക്ക് പാപം വരും എന്നുള്ളത് നീ പേടിക്കണ്ട എന്ന് ഭഗവാൻ ഓരോന്നായിട്ട് ഇങ്ങനെ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ജായസി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മ മൃതസ്യജ തസ്മാത് പരിഹാര്യോർത്ഥേ തത്വം യോജിതും അർഹസി. ജനിച്ചവന് മരണം നിശ്ചയമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തിന് നീ വ്യസനിക്കേണ്ടതില്ല. അതായത് അർജുനൻ ആരാണ്? നമുക്കറിയാം 4 വർണ്ണങ്ങൾ തന്നെ, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, അങ്ങനെ 4ആയിട്ട് തിരിക്കാം. അത് ഒരിക്കലും ജാതിയല്ല. ഇപ്പോഴത്തെ ഈ ഇതിന്റെ സമയത്താണ് എല്ലാവരും അതിനൊരു ജാതി കണക്കാക്കിയത്. പക്ഷെ ഒരിക്കലും ഭാഗവതത്തിലോ അല്ലെങ്കിൽ ഭഗവത്ഗീതയിലോ എവിടെയും ഒരു സനാതന ധർമ്മത്തിന്റെ ഒരു പുസ്തകത്തിലും അതിനെ ജാതിയായിട്ട് കണക്കാക്കില്ല. അതെന്താണ്? ജ്ഞാനം കൊണ്ടുണ്ടാവണം. ഇപ്പൊ ബ്രാഹ്മണൻ എന്ന് വെച്ചാൽ ബ്രഹ്മത്തെ അറിയുന്നവനാണ് ബ്രാഹ്മണൻ. അതേമാതിരി ക്ഷത്രിയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുദ്ധത്തിന് യോദ്ധാവാണ് ഇരിക്കുന്നത്. വൈശ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കച്ചവടക്കാണ് ഇരിക്കുന്നത്. അതേമാതിരി ശൂദ്രൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർവന്റ് കൺസെപ്റ്റ് ആണ്. അല്ലാണ്ട് ഏതാണോ നമ്മുടെ കഴിവനുസരിച്ച് നമ്മൾ ചെയ്യുന്ന ജോലി, ആ ജോലിക്ക് അനുസരിച്ച് തന്നെയാണ് ഇവിടെ ഓരോരുത്തരെ തരം തിരിച്ചിരിക്കുന്നത്. അത് ഇന്നും നടക്കുന്ന കാര്യങ്ങൾ അതാണ്. പക്ഷെ അതിനെ ആൾക്കാരെ അതിനെ ജാതിയാക്കി മാറ്റണം. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നതാണ്, അർജുന നീ ഒരു ക്ഷത്രിയനാണ്. ക്ഷത്രിയൻ ഒരിക്കലും യുദ്ധത്തിനെ പറ്റി പേടിക്കാൻ പാടില്ല. കാരണം എന്താണ്? ക്ഷത്രിയൻ എന്ന് വെച്ചാൽ യുദ്ധം ചെയ്യാനുള്ളതാണ്, തന്റെ കർമ്മം ചെയ്യുക എന്നുള്ളത് പറയണം. അതിനെ ഭയപ്പെടരുത്, നീ യുദ്ധം ചെയ്യുക. യുദ്ധത്തിൽ എന്താണ്? ഒന്നില്ലെങ്കിൽ മരിക്കും, അല്ലെങ്കിൽ ജയിക്കും. ജയിച്ചാൽ വീരാളിയായി, മരിച്ചാലോ സ്വർഗപ്രാപ്തി എന്നാണ് പറയുന്നത്, ഭഗവാൻ പറയുന്നത്. അതായത് തന്റെ കർമ്മം ചെയ്തുകൊണ്ട് ഒരാൾക്ക് ദേഹത്യാഗം ചെയ്യേണ്ടി വന്നാൽ ആ ജീവാത്മാവിന് സ്വർഗലോകം പ്രാപിക്കും എന്നും കൂടെ ഭഗവാൻ അർജുനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ദേഹി നിത്യം അവോദ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതും അർഹസി. ഹേ ഭാരത, ദേഹി അതായത് ദേഹത്തിൽ വസിക്കുന്ന സത്ത അനശ്വരനാണ്. ഇതിലെല്ലാം പറയുമ്പോഴും ഭഗവാൻ പറയുന്നത് ഈ ശരീരത്തിനെയല്ല, അതിൻ്റെ ഉള്ളിലെ ആത്മാവിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞില്ലേ, ഒരു യൂസർ മാനുവൽ കിട്ടും, അത് ആർക്കാണെന്നുള്ളതാണ്? ഒരു ജീവാത്മാവിനുള്ളതാണ്. അപ്പൊ ആ ജീവാത്മാവിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെ കൊല്ലുവാൻ ആർക്കാ പറഞ്ഞാൽ? അത് എപ്പോഴും ഭഗവാൻ എന്താ പറയണേ? അല്ലെ, നമ്മൾ എന്തെങ്കിലും പറഞ്ഞ ഓം ശാന്തി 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 എന്ന് പറയല്ലേ, ഓരോ ഇതൊക്കെ ചെല്ലുക. എന്താന്ന് വെച്ചാൽ ഒരു കാര്യം 3 തവണ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഉറപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതേമാതിരി എവിടെയും ഭഗവാൻ ഓരോരോ ശ്ലോകങ്ങളിലായിട്ട് ഭഗവാന് പറഞ്ഞു കൊടുക്കുന്നതാണ് ആത്മാവിന്റെ ഗുണഗണങ്ങളെ പറ്റി പറഞ്ഞ് അതിനെ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ പലതിലും സെയിം കാര്യം റിപ്പീറ്റ് ചെയ്യുന്നത്. ഏ ഭാരത, ദേഹി അതായത് ദേഹത്തിൽ വസിക്കുന്ന സത്ത അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. അതായത് ഞാൻ കൊന്നു കഴിഞ്ഞാൽ, ഇവരെയൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അതിന്റെ പാപം എനിക്ക് കിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഭഗവാൻ പറയാണ് ഇതങ്ങനെയുള്ളത് അനശ്വരമാണ്, നീ ഈ ഭൗതിക ശരീരത്തിനെ മാത്രം നശിപ്പിക്കുന്നുള്ളൂ എന്ന് പറയുന്നതാണ്. ഹതോവ പ്രാപ്സ്യ സ്വർഗം ജിത്വാവ മോക്ഷ്യസേ മഹിം തസ്മാത് ഉത്തിഷ്ഠ കൗന്ദയ യുദ്ധയ കൃതനിശ്ചയ. അതായത് പറയണം, കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. അതായത് അർജുനെ പിന്നെ ആകെ ആ മനസ്സിനുള്ള ധൈര്യം കൊടുത്തിങ്ങനെ കൊണ്ട് അതിനായിട്ടാണ് ആദ്യം പറഞ്ഞു കൊടുക്കുന്നത് ഈ ശരീരം എന്താണ്, ആത്മാവ് എന്താണ് എന്ന് പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് ആ ഭഗവാൻ ഉപദേശം കൊടുക്കുകയാണ്. അങ്ങനെ ഇപ്പൊ പറയുന്നത് അർജുന, ആത്മാവ് നശിക്കുന്നില്ല, അതുകൊണ്ട് നീ എണീറ്റ് നിന്നിട്ട് യുദ്ധം ചെയ്യുക എന്ന് പറയണേ അർജുനോട്. സുഖ ദുഃഖേ സമേ കൃത്വ ലാഭാലാഭോ ജയാജയ തതോ യുദ്ധായ വിജ്ഞസ്വ നൈവം പാപം വാപ്സ്യസി. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്, എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. അതായത് ഭഗവാൻ പറയാൻ നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും എനിക്ക് എന്നുള്ള കൺസെപ്റ്റ് വരാൻ പാടില്ല അവിടെ. കാരണം നമ്മളെല്ലാവരും പറഞ്ഞില്ലേ, ഗോലോക വൃന്ദാവനത്തിലായിരുന്നു നമ്മളൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാർ. അവിടെ എന്തായിരുന്നു ചെയ്യുന്നത്? നമ്മൾ ഭഗവാന്റെ ദാസന്മാരായിരുന്നു. അവിടെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഭഗവത് സന്തോഷത്തിനായിട്ട് ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്തിരുന്നത്. അതേപോലെ ഭഗവാൻ പറയുന്നത് നമ്മൾ ഇവിടെ ഇരിക്കുമ്പോഴും ഭഗവാന്റെ സർവൻസ് ആണ് നമ്മൾ ചെയ്യുന്നവരും ഭഗവാന് വേണ്ടി ചെയ്യാന്നുള്ളതാണ്. അതായത് ഏത് കർമ്മം ചെയ്യുമ്പോഴും അതാതിൻ്റെ നമ്മൾ 4 വർണ്ണങ്ങൾ അല്ലേ, ഓരോരുത്തർക്കും അതിൻ്റെതായ കർമ്മങ്ങളുണ്ട്.
ആ കർമ്മം നമ്മൾ ചെയ്യും എങ്ങനെ? അതിൽ നിന്നും ലാഭം കിട്ടാനായിട്ട് ഒരിക്കലും കർമ്മം ചെയ്യപ്പോൾ നമ്മൾ ഒരു ഓഫീസിൽ പോയാൽ എവിടെ പോയി ജോലി ചെയ്യുമ്പോൾ നമ്മൾ അതിൽ നിന്ന് ഇത്ര രൂപ എനിക്ക് കിട്ടുക അല്ലെങ്കിൽ ഇത്ര ലാഭം നമുക്ക് ഉണ്ടാകും എന്നുള്ള കൺസെപ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ അതൊരു കർമ്മ കണക്കായിട്ട് മാറുകയും ചെയ്യുന്നു. അതേസമയം നമ്മൾ എന്താണോ ലാഭം എന്ന് ആലോചിക്കാതെ ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ആ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്വം ആരാണ്? ഭഗവാനാണ്. അപ്പൊ നമ്മളൊരു കമ്പനിയിൽ ജോലി ചെയ്യാന്ന് വെക്കാം, അല്ലെ? അവര് നമുക്ക് മൊബൈൽ തന്നിട്ടുണ്ട്, ഒരു ടേബിൾ തന്നിട്ട്, ലാപ്ടോപ്പ് തന്നിട്ടൊക്കെ വെച്ചിട്ട് നമ്മള് ജോലി ചെയ്താണ് ആ കമ്പനിക്ക് വേണ്ടി ചെയ്യുന്നത്. ആ കമ്പനിയിൽ ലാഭമോ നട്ടോ എന്തെങ്കിലും ഉണ്ടായാലും നമുക്ക് ബാധിക്കുന്നത്. നമ്മൾ അവർ പറയുന്ന ജോലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്നുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ വരുന്നത് അത് ആ കമ്പനിക്കാണ് പോകുന്നത്. അതേസമയം നമ്മൾ ആ കമ്പനിയിലിരുന്ന് അവരുടെ സാധനങ്ങൾ ഉപയോഗിച്ച് ലാപ്ടോപ്പും മൊബൈലും ചെയറും ഒക്കെ ഉപയോഗിച്ച് നമ്മൾ നമ്മുടേതായ ഒരു സൈഡ് ബിസിനസ് ചെയ്ത് വയ്ക്കും. ആ സൈഡ് ബിസിനസ്സിൽ നിന്ന് വരുന്ന പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ അതാരും ഉത്തരവാദിത്തം? നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതേമാതിരി നമ്മൾക്ക് ഈ ജീവാത്മാവിനെ ഇവിടെ വന്നിട്ട് ഈ കർമ്മങ്ങളും കാര്യങ്ങളും ചെയ്യാനുള്ള ഈ ശരീരം, ഈ ഭൗതിക ശരീരം ആരാ നമുക്ക് സൃഷ്ടിക്കുന്നത്? ഭഗവാന്റെ ഉത്തരവോടു കൂടിയാണ് നമുക്ക്, അല്ലെങ്കിൽ നമ്മളായിട്ട് ഉണ്ടാകുന്നല്ല. ഈ ശരീരം നമുക്ക് കിട്ടുന്ന ഭഗവാന്റെ ദാക്ഷിണ്യം കൊണ്ട്, ഭഗവാന്റെ ഉപദേശത്തോടു കൂടി നമുക്ക് ഈ ശരീരം കിട്ടും. അപ്പൊ ഇതെല്ലാം ഭഗവാന്റെയാണ്. അപ്പൊ ഭഗവാന്റെ കാര്യം ഉപയോഗിച്ച് ഭഗവാന് വേണ്ടിയിട്ടുള്ള ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ എന്തൊക്കെ? നമ്മുടെ കയ്യിൽ ഇന്ദ്രിയങ്ങളുണ്ട്, മനസ്സുണ്ട്, അല്ലേ? അത് മനസ്സാണെങ്കിൽ 6 ഇന്ദ്രിയങ്ങളല്ലേ. ഇപ്പൊ നമുക്ക് എന്താ പറയുക? നമ്മളിങ്ങനെ നോക്കി 4 ചുറ്റും കാണുന്ന കാര്യങ്ങൾ കാണാം, കാര്യങ്ങൾ കേൾക്കുക, അതുപോലെ തന്നെ ഭക്ഷണം ആസ്വദിക്കുക. അപ്പൊ ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമ്മുടെ അതിൻ്റെതായ കാര്യങ്ങൾ നമ്മൾ എവിടെ വരുമ്പോൾ മനസ്സ് ചഞ്ചലമാവുകയാണ്. മനസ്സ് അതിൻ്റെതായ പല പല വഴിക്കുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. മനസ്സിന് ഒരു ഉറപ്പില്ല എന്ന് വരുന്നത്. ഭഗവാൻ പറയുന്നത് അതല്ല, ഇതിനെല്ലാം വെച്ച് നിങ്ങളെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുക, യുദ്ധത്തിന് വേണ്ടി, യുദ്ധത്തിന് വേണ്ടി ചെയ്യുക. അതിൽ നിന്ന് എന്താണോ ഫലം വരാൻ പോണേ അത് നീ ആയിരിക്കും. അതിന്റെ ഒരു ഉപദേശം കൂടെ നമുക്ക് തരിക ചെയ്യുന്നു. അതായത് നമ്മൾ ഒരിക്കലും ഫലകാംക്ഷത്തിന് വേണ്ടി ഒരിക്കലും ഒരു കർമ്മവും ചെയ്യരുത്. കർമ്മങ്ങൾ എന്ത് ചെയ്യുന്നു? അത് ഭഗവാന് സമർപ്പിക്കാൻ വേണ്ടി ചെയ്യുക, ഭഗവാന് വേണ്ടി ചെയ്യുക. അപ്പൊ എന്താ? അതിൽ നിന്നുണ്ടാകുന്ന സുഖദുഃഖങ്ങളോ കർമ്മങ്ങളോ നമുക്ക് കർമ്മഫലം ഉണ്ടാവില്ല എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നുണ്ട് അകർമ്മം, സകർമ്മം, നോർമൽ കർമ്മം എന്നിട്ട് അതിന് അടുത്ത എങ്ങനെയാണ് കർമ്മത്തിന്റെ ക്ലാസിഫിക്കേഷൻ എന്നുള്ളത്. നേഹാവിക്രമനാശോ അസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നഷ്ടമോ ലാഭമോ ഒരു ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയത്തിൽ നിന്നും രക്ഷ നൽകുന്നു. അതായത് ആ നമ്മൾ കാര്യങ്ങളെ കൺസെപ്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാല് ഭഗവാൻ പറഞ്ഞ ലാഭനഷ്ടങ്ങളെ ഒന്നും നമ്മുടെ കൺസെപ്റ്റ്, നീ യുദ്ധത്തിന് വേണ്ടി യുദ്ധം ചെയ്യുക. അങ്ങനെ വരുമ്പോൾ എന്താണ്? അല്ലെ ലാഭവും നഷ്ടമില്ല. ആകെ 2 കാര്യങ്ങൾ, ഒന്നിലെ ജയിക്കും അല്ലെങ്കിൽ തോൽക്കും. ഒന്നിലേ മരിക്കും അല്ലെങ്കിൽ ജയിക്കും. മരിച്ചു കഴിഞ്ഞാൽ നിനക്ക് വിഷമിക്കേണ്ട കാര്യം എന്താണ്? അവരെ നമ്മള് സ്വർഗത്തിൽ പോകും. പിന്നെ കുരുക്ഷേത്രം നമ്മൾ ഇന്നലെ കണ്ടെന്താണ്? കുരുക്ഷേത്രത്തെ അവിടെ എവിടെ വെച്ച് മരിച്ചു കഴിഞ്ഞാൽ അവർക്കും സ്വർഗലോകം കിട്ടും. അതുകൊണ്ട് അർജുന, നീ എന്തിനെ വിഷമിക്കണേ എന്നുള്ള കൺസെപ്റ്റ് ഇത് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. വ്യവസായ അഗ്നിക ബുദ്ധി ദേഹേഹ കുരു നന്ദന ബഹുശാഖ ഹെനന്താച്ച ബുദ്ധയോ അവ്യവസായിനം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. ലക്ഷ്യവും ഒന്നും മാത്രം, ഒരു നന്ദന. ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളും കൂടിയാണ്. അതായത് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സിലെ ഒരു ദൃഢനിശ്ചയത്തോടുകൂടി നമ്മൾ ചെയ്യുക. അതായത് ഇന്ദ്രിയങ്ങളുടെ പുറകെ നമ്മൾ പോയി കഴിഞ്ഞാൽ മനസ്സ് ചഞ്ചലമോ, മനസ്സ് ദൗർബല്യമോ, മനസ്സിന് ശക്തി കുറയും. അതാണ് ഇവിടെ അർജുനന് സംഭവിച്ചത്. അർജുനൻ ഇവരൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ അർജുനൻ ആകപ്പാടെ ഒരു കൺഫ്യൂസ് സ്റ്റേറ്റ്, കാരണം ഞാൻ എന്താ ചെയ്യണ്ടേ എന്നുള്ള വിഷമത്തിലിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത് എപ്പോഴും ഇല്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളിൽ പെടുക്കുന്നു. കാരണം അവരുടെ ബുദ്ധി ശരിക്കും വർക്ക് ചെയ്യുന്നില്ല എന്ന് പറയുന്നത്. ഭോഗേശ്വര്യ പ്രസക്താനം തയാ പ്രഹൃത ചേതസാം വ്യവസായ ആത്മിക ബുദ്ധി സമാധവന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അതായത് മനസ്സ് കോൺസെൻട്രേഷൻ ഇല്ലാത്തവര്, മനസ്സിന് ശക്തിയില്ലാതെ വരുന്ന വെച്ചാല് നമ്മൾ ഭൗതിക കാര്യങ്ങളെ ഇന്ദ്രിയങ്ങൾ ഇങ്ങനെ ഓരോന്ന് നമുക്കിങ്ങനെ മെസ്സേജസ് അയച്ചുകൊണ്ടിരിക്കും. നമ്മൾ വാട്സപ്പ് പറഞ്ഞമാതിരി ഇങ്ങനെ മെസ്സേജസ് വന്നുകൊണ്ടിരിക്കും ഓരോരോ ഇന്ദ്രിയങ്ങളിൽ നിന്ന്. അതിന്റെ പുറകെ നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മനസ്സിന്റെ ദൗർബല്യം ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക്
ഭഗവത് സേവനം എന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ധ്യായതോ വിഷയാൻ പുംസാം സംഘസ്തേഷൂപജായതേ സംഘജായതേ കാമ കാമക്രോധോ അഭിജായതേ. അതായത് ഈ ഭഗവാൻ എന്താ ചെയ്യുന്നത്? ആത്മാവിന്റെയും ശരീരത്തിന്റെയും ഒക്കെ കൺസെപ്റ്റ് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ഇതിനിടയ്ക്ക് അർജുനൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, അതായത് ശരി ഭഗവാനെ ഇതെല്ലാം എനിക്ക് മനസ്സിലായി എന്നുണ്ട്, പക്ഷേ സ്ഥിരപ്രജ്ഞൻ എന്ന് പറയുന്ന ആള് എന്താണ് എന്നാണ് ചോദിക്കുക. കാരണം ഭഗവാനെ പറയുന്നില്ലേ മനസ്സ് ദൃഢമാക്കണം, അങ്ങനെയുള്ളവരൊക്കെയാണ് ഭഗവാനെ കിട്ടുള്ളൂ, അല്ലാത്തവർക്ക് കിട്ടില്ല. അപ്പൊ മനസ്സ് ദൃഢമായവനാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ സ്ഥിതപ്രജ്ഞൻ എന്നുള്ള ഒരാളെ പറ്റി എങ്ങനെയാണെന്നുള്ള അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കണേ, ഈ ഇന്ദ്രിയങ്ങളുടെ പുറകെ പോവാതെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുക. എങ്ങനെ? മനസ്സ്. ആ മനസ്സ് എന്ത് ചെയ്യണം? ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങളെ വിശകലനം ചെയ്തിട്ട് ബുദ്ധിപൂർവ്വം ഈ കാണുന്ന പ്രപഞ്ചത്തിലല്ലാതെ ഭൗതിക പ്രകൃതിയിൽ കാണുന്ന ഒരു കാര്യത്തിലും പെടാതെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് ഭഗവാനല്ലാതെ ഇന്ദ്രിയങ്ങളെല്ലാം ഭഗവാനിലേക്ക് പോകാനായിട്ട് ഉപയോഗിച്ചിട്ട് ഭഗവത് സാന്നിധ്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെയുള്ള ആൾക്ക് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യുന്ന കർമ്മത്തെയാണ് ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ, അതായത് നമുക്ക് ചെവി ഉണ്ടല്ലേ, ഇന്നലെ കേട്ട് നമ്മൾ ശ്രവണം എന്നുള്ളത്, ശ്രവണം നമ്മൾ ചെവി ഉപയോഗിച്ചിട്ട് ഈ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുന്നേക്കാളും നല്ലത്, കുശും പുണിഷ്ടും ഇതൊക്കെ കേൾക്കുന്നേക്കാളും നല്ല നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കും. ഓരോരോ സത്സംഗത്തിൽ ഭഗവാൻ വലിയ വലിയ ആൾക്കാർ പറയുന്ന നമ്മൾ കേട്ടുക, നമ്മൾ അതിനെപ്പറ്റി മനസ്സിലാക്കുക. അതാണ് ശ്രവണം എന്ന് പറഞ്ഞാൽ ചെവി ഉപയോഗിക്കുക. അതുപോലെ തന്നെ കണ്ണുപയോഗിച്ച സാധനങ്ങൾ വായിക്കാനും ഭഗവാന്റെ കാര്യങ്ങൾ വായിക്കാനായിട്ടും അത് ഉപയോഗിക്കുക. ഭഗവാന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് കീർത്തനങ്ങൾ ചെല്ലുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് വെച്ചില്ല. ഇപ്പൊ നമ്മൾ അടുക്കളയിലൊക്കെ ഭക്ഷണം പാകം ചെയ്യാൻ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യം ചെയ്യുമ്പോഴും നമുക്ക് പറ്റുക വെച്ചാൽ നമ്മൾക്ക് മാലയിൽ ജപിക്കാൻ പറ്റില്ല അല്ലെ, പണി ചെയ്യുമ്പോൾ. അപ്പൊ മനസ്സിലെങ്ങനെ എപ്പോഴും കഴിയുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെ മന്ത്രം തന്നെ ഇങ്ങനെ ഉരുവിക്കൊണ്ടിരിക്കുക. അതാണ് പറയുന്നത് ഭക്തിയുത സേവനം അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞത്. അങ്ങനത്തെ ആൾക്കാണ് സ്ഥിതപ്രജ്ഞൻ. അങ്ങനെ എപ്പോഴും ഭഗവാനെ പ്രാർത്ഥിക്കുക. മനസ്സ് നമ്മുടെ കൺട്രോളിലിരിക്കണം, ബുദ്ധിയുടെ കൺട്രോളും മനസ്സിരിക്കണം. അല്ലാണ്ട് ഇന്ദ്രിയങ്ങളുടെ കൺട്രോളിങ്, ഇന്ദ്രിയന്റെ കൺട്രോളിലേക്ക് എന്താ പറ്റുന്നത്? നമുക്ക് ഇന്ദ്രിയങ്ങൾ കാരണം ഇന്ദ്രിയങ്ങൾ ഓടി നടക്കുമ്പോൾ നമുക്ക് മോഹം വരും. മോഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരോ കാര്യങ്ങൾ അല്ലെ, അത് വേണം ഇത് വേണം, അല്ലെങ്കിൽ ഇപ്പോൾ വൈകുന്നേരം നേരത്തെ TV കണ്ടു കഴിഞ്ഞാൽ വരെയുള്ള മുഴുവൻ കുശുമ്പും കുരിഷ്ടം വേണം. അപ്പൊ അതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ മനസ്സിലെ മോഹങ്ങൾ വരുന്നത്. അങ്ങനെ മോഹങ്ങൾ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ കാമം വരുന്നുണ്ട്. അപ്പൊ കാമം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാമല്ല, ഏതൊരു വസ്തുവിനോടും നമുക്കുള്ള ആ അട്രാക്ഷനെയാണ് കാമം എന്നോട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്തിനാവാതെ അങ്ങനെ കാമം വന്നു കഴിഞ്ഞിട്ട് എന്താണ്? അത് ചിലപ്പോൾ കിട്ടാതെ ഇല്ലാണ്ടാവും. നമ്മൾ ഉദ്ദേശിച്ച സാധനം കാര്യം നടന്നില്ല എന്ന് വരുമ്പോൾ അത് ക്രോധമായിട്ട് വരും. ക്രോധം വന്ന് എന്താ പറയുന്നത്? സ്മൃതിഭ്രംശം വരുന്നത്. അതായത് നമുക്ക് ബുദ്ധി, നമുക്ക് ചിന്താശക്തി പോകും, നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വരുന്നുണ്ട്. അത് കഴിയുമ്പോൾ എന്താ വരുന്നത്? ബുദ്ധിനാശം. അപ്പൊ നമ്മുടെ ബുദ്ധിക്ക് നാശം സംഭവിക്കുന്ന പറഞ്ഞാൽ അല്ലെ, നമ്മൾ കണ്ടില്ല ഇപ്പൊ നമ്മൾ ആരെങ്കിലും വളരെ സ്നേഹരൂപത്തിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ വളരെ ശബ്ദം കുറച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ രണ്ട് മനസ്സുകൾക്കും കേൾക്കാൻ പറ്റില്ല. വളരെ ചുരുക്കിയ ശബ്ദത്തെ ഒരാൾ വെറുതെ ചുണ്ടനയ്ക്കാതെ പെറുപെറുന്ന് പറഞ്ഞാൽ മതി, അടുത്ത ആൾക്ക് അത് അറിയാൻ പറ്റും. എന്താണ്? അവരുടെ മനസ്സിനും ആ ബുദ്ധിയും അത്രയും അടുത്താണ് നിൽക്കുന്നത്. അതേസമയം നമ്മൾ ദേഷ്യം വരുമ്പോഴോ നമ്മൾ അലറി വിളിച്ചാണ് വെച്ചുണ്ടാക്കുന്നത്. കാരണം അപ്പൊ എന്താ വെച്ചാൽ ദേഷ്യം വരുമ്പോൾ നമ്മുടെ ബുദ്ധി ശ്രമിച്ചിട്ട് നമ്മൾ വളരെ ദൂരത്തിലാണ്, മനസ്സുകൾ നമ്മൾ വളരെ ദൂരത്തിലാണെന്നൊരു കൺസെപ്റ്റാണ് വരുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ബുദ്ധി ഭ്രമം എന്ന് പറയുന്നത്. അതായത് ഒച്ചയും ബഹളവും തല്ലും പിടിയാലും ഇപ്പൊ 24 മണിക്കൂറും നമ്മൾ TV ഓപ്പൺ ചെയ്താലും ന്യൂസ് പേപ്പർ വായിച്ചാൽ എവിടെയും വെട്ടും കുത്തും വെടിവെപ്പും അല്ലേ, ബഹളങ്ങൾ, ഇതല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പൊ എന്താണ്? ആൾക്കാരാണ് ഭക്ഷണ രീതിയൊക്കെ ഇത് വളരെ കാര്യമായിട്ടുള്ള വരുന്നത്. കാരണം ഇതൊക്കെ കഴിച്ചും കാര്യങ്ങളൊക്കെ ആയിട്ടും ഈ ഭക്ഷണ കാര്യങ്ങൾ കഴിച്ചും അത് ഇതൊക്കെ വരുമ്പോ എന്താ വെച്ചാൽ നമ്മുടെ കാമക്രോധ ലോപം സ്മൃതിഭ്രംശം ഇതെല്ലാം വരുമ്പോ ബുദ്ധിനാശം വരുമ്പോ നമുക്കറിയില്ല നമ്മൾ എന്താ ചെയ്യുന്നത്. ചില ആളുകൾ കണ്ടില്ലേ, ആകെ ബഹളം വെച്ചതിന് പിറ്റേ ദിവസം എന്നിട്ടാ പറഞ്ഞു അയ്യോ ഞാൻ അങ്ങനെ ചെയ്തു എന്ന് ചോദിക്കുന്നത്. കാരണം ബുദ്ധിഭ്രംശം വരുമ്പോൾ അവർക്ക് അറിയുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, ഇതൊന്നും ഭഗവത് കാര്യങ്ങളൊക്കെ അവർക്ക് ഏൽക്കില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതേസമയം സ്ഥിതപ്രജ്ഞനായിട്ടിരിക്കുന്ന വ്യക്തിക്ക് മാത്രമേ മോക്ഷം നേടാൻ സാധിക്കുന്നുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു വെക്കാം. അതാണ് സ്ഥിതപ്രജ്ഞ എന്ന് പറയുന്നത്. അതായത് ഭഗവാൻ പറയുന്നത് നമ്മൾ ആമയെ കാണാറുണ്ട് അല്ലെ, ആമ എന്താ ചെയ്യുന്നത്? ആമക്ക് ആവശ്യമില്ലാത്ത സമയത്ത് വരുമ്പോ കയ്യും കാലും തലയും എല്ലാം കൂടെ ഉള്ളിലേക്ക് വലിച്ചിടങ്ങി ഉണ്ടാണ്ടിരിക്കും. ഭഗവാൻ പറഞ്ഞ് നമ്മളെപ്പോഴും ആമയെ പോലെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്ത് നമ്മൾ ആമയെ പോലെ ജീവിക്കണം എന്നാ പറയണേ. ആമ എന്താ ചെയ്യുന്ന വെച്ചാൽ
ആവശ്യമുള്ളതെല്ലാം കൂടെ ഉള്ളിൽ കയറ്റി ഉറങ്ങി കിടക്കും. ആവശ്യമുള്ള സമയത്ത് മാത്രമേ കൊടുക്കും. അതേമാതിരി നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. കാരണം എല്ലാത്തിൻ്റെയും ബേസിക് ആയിട്ടുള്ള പ്രോബ്ലം ഇന്ദ്രിയങ്ങളാണ്. അപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്ത മനസ്സുകൊണ്ട് മനസ്സ് ബുദ്ധി ഉപയോഗിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക എന്നാണ് പറയുന്നത്. ക്രോധാഭവി സമോഹാത് വിഭ്രവ ശ്രുതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണച്ചതി. ക്രോധത്തിൽ നിന്ന് സമോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴ, കാരണം ദേഷ്യം വന്നാൽ പിന്നെ നമുക്കറിയില്ല നമ്മൾ എന്താ ചെയ്യണമെന്ന്. ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. അതായത് ബുദ്ധി നശിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല നമ്മൾ എന്താ ചെയ്യുന്നത്, അല്ലെ? നല്ലതായോ ചീത്തയായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതൊരു കർമ്മമായിട്ട് നിൽക്കുന്നവിടെ. ഇങ്ങനെ കർമ്മമായിട്ട് നിൽക്കുമ്പോൾ കർമ്മഫലങ്ങൾ ഉണ്ടാവും. ആ കർമ്മഫലങ്ങളെ പിന്നീട് നമ്മുടെ ജീവിതത്തിൽ കർമ്മഫലങ്ങളായിട്ട് നമുക്കത് അനുഭവിക്കേണ്ടി വരും. പിന്നീട് വരുന്നത് പ്രാരാബ്ധ കർമ്മം എന്നൊക്കെ പറഞ്ഞ പലതും വരുന്നുണ്ട്. അപ്പൊ അതിനാണ് പറയുന്നത്, ഇങ്ങനെ ക്രോധവും സമൂഹം ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധി നശിക്കും. ബുദ്ധി നശിച്ചു കഴിഞ്ഞാൽ ആൾക്കാടെ പ്രശ്നമാവും. കണ്ട, ദേഷ്യം വന്നിട്ട് തല ചൂടാവുന്നതാണ് കാണിക്കുന്നത്. രാഗോദ്ദേശ വിമുക്തൈസ്തു വിഷാൻ ഇന്ദ്രിയച്ചൈരൻ ആത്മവൈശ്യർ വിധിയെ ആത്മാ പ്രസാദമഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്നും വിമുക്തനായി സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള നിബന്ധനകൾ വഴി, ഇവിടെ സ്വാതന്ത്ര്യം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ജീവാത്മാവിന് ഭഗവാൻ ചില സ്വാതന്ത്ര്യങ്ങൾ കൊടുത്ത. എന്താണ് ഭഗവാൻ ഉള്ളിൽ എന്ന് പറഞ്ഞാലും അത് കേട്ടാലും വേണമെങ്കിൽ ചെയ്യാം വേണമെങ്കിൽ ചെയ്യുന്നുള്ള ആ ഒരു കൺസെപ്റ്റിൽ വരുന്ന അങ്ങനെയല്ല. ആ സ്വാതന്ത്ര്യത്തിനെ അനാവശ്യമായിട്ട് ഉപയോഗിക്കേണ്ട നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാനെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. കാരണം നമ്മളിതെല്ലാം ഉൾവലിച്ചിട്ട്, ആമയെ പോലെ ഉൾവലിച്ചിട്ട് നമ്മൾ ഇരുന്നിട്ട് അത് ഭഗവാനിലേക്ക് തിരിച്ചു വിടുമ്പോൾ ഭഗവാനും മനസ്സിലാവും. ഭഗവാൻ മുകളിലിരുന്ന് കണ്ടുകൊണ്ടിരിക്കുക നമ്മളെല്ലാവരും. നമ്മൾ എന്താണ് ചെയ്യണം? അപ്പം പറയുന്നത്, നമ്മുടെ ശരീരത്തിൽ ഉണ്ടെന്ന് നമുക്കറിയാം പരമാത്മാവ്. അപ്പൊ നമ്മൾ ഒരു പടി ഭഗവാനോട് വെച്ചാൽ ഭഗവാൻ 10 പടി നമ്മളിലേക്ക് വിളിക്കുന്നത്. കാരണം ഭഗവാൻ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണേ, നിങ്ങളൊക്കെ എന്നാണ് എന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് തിരിച്ചു വരാൻ നോക്കിയിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത് നമ്മളോട്. അവിടുന്ന് ഇപ്പൊ വരാന്ന് പറഞ്ഞ് പോന്നാണ് ഇങ്ങോട്ട്. ഇവിടെ വന്നിട്ട് യുഗന്ധരായിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കർമ്മക്കണക്കിന് കിടക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എപ്പോഴും പറയുന്നത്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മൾ കൺട്രോൾ ചെയ്തുകൊണ്ട് നമ്മൾ ഭഗവാനെ വേണ്ടി പ്രാർത്ഥിക്കുക എന്നാൽ അപ്പൊ ഭഗവാനെ പൂർണ്ണ കാരുണ്യം നമുക്ക് ലഭിക്കും എന്നാണ് ഭഗവാൻ തന്നെ പറയുന്നത്. നാസ്തി ബുദ്ധി യുക്തസ്യ ചായുക്തസ്യ ഭാവന ചാഭാവയത ശാന്തി ശാന്തസ്യ കൃതസുഖം. പരമപുരുഷനായി കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖമെവിടെ? അതായത് കൃഷ്ണാവബോധം, അതായത് കൃഷ്ണനെ പറ്റിയുള്ള ചിന്ത, ഭക്തിയുത സേവനം, അതിനായിട്ട് അത് ഭഗവാനെ പറ്റി ഉള്ള ചിന്തയിലാണ് എപ്പോഴും വരേണ്ടത്. ആ ചിന്തയിൽ ഉറച്ച മനസ്സ് ലഭിക്കില്ല. എങ്ങനെ? ഇതെല്ലാം ഓടി നടക്കുന്ന കാലത്ത്. അപ്പൊ അതല്ലാണ്ട് അതിനെ കൺട്രോൾ ചെയ്ത് നമ്മൾ ഭഗവാനിലേക്ക് അങ്ങനെ ചിന്ത കൊണ്ടുവരുമ്പോൾ നമുക്കിതൊന്നും പ്രശ്നമില്ല. അല്ലാത്ത ആൾക്കാർക്ക് എന്താണ്, സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നത്. കാരണം ടെൻഷനാണ് മുഴുവൻ. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഇങ്ങനെ ടെൻഷൻ കൂട്ടിക്കൊണ്ട് വെച്ചിരിക്കുന്നത്. സമാധാനമില്ലെങ്കിൽ പിന്നെ സുഖം എവിടെ? നമ്മുടെ മനസ്സിന് ടെൻഷൻ കിട്ടിയാൽ പിന്നെ നമുക്ക് എവിടെ സുഖം കിട്ടുന്നു? 24 മണിക്കൂർ നമുക്കിങ്ങനെ കൺഫ്യൂഷൻ അല്ലേ? ഭഗവാനെ പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. സമാധ്യസ്യ മഹാബാഹോ നിഗ്രഹീത്രാണി സർവശ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥ്യഭ്യ സസ്യപ്രജ്ഞ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇവിടെ കൈക്കരുത്തുള്ളവനെ ഉദ്ദേശിക്കുന്നത് അർജുനനെ വിളിക്കുന്നതാണ്. ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അതായത് ഞാൻ പറഞ്ഞു, അർജുനോട് ചോദ്യം ചെയ്യേണ്ട ആരാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞിട്ട്. അതാണ് പറയുന്നത്, ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ ആർക്കാണോ സാധിക്കുന്നത് അയാളാണ് സ്ഥിതപ്രജ്ഞൻ. അത് പ്രജ്ഞയെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന വ്യക്തി. പ്രഭുപാദ അതിന്റെ ഉത്തമ ഒരു ഉദാഹരണമാണ്. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. അതായത് ഭഗവത് ചിന്ത നമ്മൾ നേരത്തെ കണ്ടല്ലേ, സുഖദുഃഖങ്ങൾ. ഇപ്പൊ ഇവിടെ കിട്ടുന്ന സുഖങ്ങളെല്ലാം എന്താണ്? എല്ലാം ക്ഷണികങ്ങളാണ്. ആ ക്ഷണികങ്ങളുള്ള കാര്യത്തിന്റെ പോകാണ്ട് എന്നും അനശ്വരമായിട്ടുള്ള
കാര്യം. അതായത് ഭഗവത് ചിന്ത, ഭഗവാന്റെ പിന്നാലെ പോകാനാ പറയുന്നത് എല്ലാത്തിനും, ഇന്ദ്രിയങ്ങളെയും കൊണ്ട്. അങ്ങനെ പോകുന്നതാണ് ഭക്തിയുത സേവനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പൊ അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ ഇല്ല. കാരണം എന്താ ചെയ്യാനുള്ള, വരാനുള്ള വരും അല്ലേ, നമ്മുടെ കർമ്മക്കണക്കനുസരിച്ച് കാര്യങ്ങളൊക്കെ വരും, അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകും. പിന്നെ ടെൻഷൻ പിടിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ടെൻഷൻ പിടിക്കാനും മരണത്തെ പറ്റിയാണ്. നേരത്തെ ഭഗവാൻ പറഞ്ഞു എന്താണ് മരണം, അത് ഉള്ള കാര്യമാണ്. ജനിച്ചാൽ മരിക്കും എന്നുള്ളത് 100% ആണ്. പിന്നെ അതിനെപ്പറ്റി ടെൻഷൻ പിടിച്ചിട്ട് കാര്യമില്ലല്ലേ. അപ്പൊ അതിനിടയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താ, ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഉള്ള സമയം എത്രയാണോ ചുരുക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം സത്യയുഗത്തിൽ 1 ലക്ഷം ആൾക്ക് വയസ്സുണ്ടായിരുന്നു പറഞ്ഞാൽ, അത് കഴിഞ്ഞിട്ട് ഏതായാലും നമുക്ക് 10,000 വർഷമായി ആയുസ്. ദ്വാപരയുഗം വന്നപ്പോ 1000 കൊല്ലമായിരുന്നു പറഞ്ഞാൽ. ഇവിടെ വന്നപ്പോഴോ കലിയുഗത്തിൽ വന്നപ്പോഴും 100 കൊല്ലാണ് ആയുസ്സുള്ളത്. അതും മുഴുവനില്ലല്ലേ. അതുകൊണ്ടാണ് ഭഗവാൻ വന്നിട്ട് നമുക്ക് ഈ എല്ലാ പുരാണങ്ങളും ഉപനിഷത്തുകളും വേദങ്ങളും എല്ലാം ക്രോഡീകരിച്ച് അതിന്റെ സത്തെടുത്ത് നമുക്ക് തന്നത്. നമുക്ക് 4 വർണ്ണാശ്രമം ഏതൊക്കെയാ പറയുന്നത്? ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. ഇങ്ങനെ 4ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ആയുസ്സിനെ 4ആയിട്ട് ഭാഗിക്കാനാണ് പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്ന 100 വയസ്സിൽ 4ആയിട്ട് ഭാഗിച്ച എന്തെല്ലാം ഒന്നുമില്ല ഇവിടെ. അപ്പൊ അതിനുള്ള സമയം കിട്ടുന്നില്ല. 25 വയസ്സിൽ നമ്മൾ പഠിച്ചു, ജോലി കിട്ടി, അത് വരുമ്പോഴേക്കും കല്യാണം കഴിച്ചു, അപ്പോഴേക്കും വയസ്സായി. അപ്പോൾ ഇതിനൊക്കെ ഉള്ള സമയം കിട്ടുമ്പോൾ ഉള്ള സമയത്ത് നമ്മളെ ഭഗവത്ഗീതയെ ഭാഗവതമൊക്കെ പഠിച്ച് ഭഗവാന്റെ കാര്യങ്ങൾ പഠിക്കാനായിട്ടാണ്. അപ്പൊ അതും കൂടെ പറഞ്ഞു തരാനായിട്ടാണ് ഭഗവാൻ ഇതിൽ ജന്മമെടുത്തത്. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുക മാത്രമാണ് ഉപായം. അതായത് ശക്തി കൊണ്ട് ശത്രുക്കളെ നേരിടാൻ പറ്റും. പക്ഷെ ഇന്ദ്രിയങ്ങളെ കൊണ്ടോ വളരെ കഷ്ടാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളത്. നമുക്കറിയാം, നമ്മളിപ്പോ നാമം ചെല്ലാതിരിക്കുമ്പോൾ ജപിക്കാനൊക്കെ ഇരിക്കുമ്പോൾ അത് അതിന്റെ വഴിക്ക് പോവും. അപ്പൊ ഭഗവാൻ ഈ ഭഗവത്ഗീതയിൽ വേറെ ഭാഗത്തിൽ പറയേണ്ട, അർജുനൻ ചോദിക്കും, ഭഗവാൻ ഇതൊക്കെ പറയുന്നുണ്ട്, പക്ഷെ മനസ്സിനെ പിടിച്ചാൽ കിട്ടത് വായുവിനേക്കാളും വേഗത്തിൽ ഓടാന്നാ പറയുന്നത്. അപ്പൊ ഭഗവാൻ പറഞ്ഞ അർജുന എനിക്കും അറിയാതെ അങ്ങനെ പോകുന്നുള്ളു. പക്ഷേ ഭഗവാൻ എന്താ പറയണേ, പ്രാക്ടീസ് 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 ആണ്. അങ്ങനെ പറഞ്ഞ് ഇപ്പൊ കുരങ്ങന്മാരെ കണ്ടല്ലേ, അല്ലെ ചില കുട്ടികളൊക്കെ ഉണ്ട്, അവർ അങ്ങോട്ടും ഇങ്ങോട്ടോടൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അവരെ ശ്രദ്ധിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ കുറെ കഴിയുമ്പോൾ അവരൊരു സ്ഥലത്ത് പോയിട്ട് സുഖമായിട്ടിരിക്കും അല്ലെ. അതേമാതിരി ഭഗവാൻ പറയുന്നത് എനിക്കും അറിയാം മനസ്സിനെ പിടിച്ചാൽ കിട്ടില്ല എന്നുള്ള, അത് അതിന്റെ വഴിക്ക് പോട്ടെ. നമ്മൾ നമ്മുടേതായി ജപിക്കുക, ഡെയിലി ജപിച്ചുകൊണ്ടിരിക്കുക. ജപിക്കും തോറും നമ്മുടെ മനസ്സും കൺട്രോളിൽ വരും. കുറെ കഴിയുമ്പോൾ മനസ്സ് നമ്മൾ പറയുന്ന സ്ഥലത്ത് വരും. ഹരേ കൃഷ്ണ. കൃഷ്ണാബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനെന്നും വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടത് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടുന്നു. ഇവിടെ ഭഗവാൻ വേറൊരു കാര്യം പറയുന്നത് ആധ്യാത്മിക ഗുരുവിനെ വേണമെന്നുള്ളതാണ്. നമ്മൾക്ക് ആത്മീയ ജ്ഞാനം, അതായത് ആത്മാവിനെയും പരമാത്മാവിനെയും നമ്മൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെന്താ വേണ്ടത്? നമ്മൾക്ക് എങ്ങനെയാണ്, കാരണം ഇത്രയും കാലം നമ്മൾ പല പല തെറ്റുകൾ ചെയ്തു, പല പല കാര്യങ്ങൾ ചെയ്തു അല്ലെ. നമുക്കറിയില്ല നമ്മൾ ചെയ്ത് ശരിയോ തെറ്റോ എന്നറിയില്ല, പക്ഷെ പലതും ചെയ്തു കൂട്ടി. ഇനിയാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതെല്ലാം നമ്മൾ ചെയ്യേണ്ടിയിരുന്നത് ഭഗവത് സേവനാണ് ചെയ്യുന്നതെന്ന്. പക്ഷെ നമ്മൾ ഈ ഇത്രയും കണ്ട കാലം കൊണ്ട് നമ്മൾ ചെയ്ത കാര്യം കൊണ്ട് നമ്മളെല്ലാം മറന്നു പോയിരിക്കണം നമ്മുടെ എന്താണ് ചെയ്യേണ്ടത്. അപ്പൊ അതിനെന്താ വേണ്ട? ഒരു അധ്യാത്മ ഗുരുവിനെ വേണം എന്ന് പറയുന്നത്. ഭഗവാൻ കൃഷ്ണൻ അല്ലേ, കൃഷ്ണൻ ഇതിന്റെ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി ചെയ്യുന്നവരെ ഭഗവാനാണ്. ഭഗവാൻ അറിയാത്തൊരു കാര്യമില്ല. എന്നിട്ടും ഭഗവാൻ എന്ത് ചെയ്ത് ഒരു ഗുരുവിനെ സ്വീകരിച്ചു. ശ്രീരാമചന്ദ്രൻ എന്ത് ചെയ്ത് അല്ലെ, ശ്രീരാമചന്ദ്രൻ ഒരു ഗുരുവിനെ സ്വീകരിച്ചു. അപ്പൊ ഇവരെല്ലാവരും ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ളത്, അവർക്കറിയാവുന്നേക്കാളും കൂടുതലൊന്നും ഗുരുവിന് അറിയില്ല. പക്ഷേ അവർ നമ്മളെ പോലുള്ള ജീവസത്തകളെ പറഞ്ഞ് മനസ്സിലാക്കി തരണേ. എപ്പോഴും ഒരു ആത്മീയ ഗുരുവിനെ വേണമെന്നുള്ള ആത്മീയ ഗുരുവാണ് നമ്മുടെ കൈ പിടിച്ചിട്ട് നമ്മളെ നേർവഴിക്ക് നടത്തിയിട്ട് കാണിക്കുക. ഈ വഴി കൂടെ പോയാൽ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് ജീവിതത്തിൽ അത് നിങ്ങൾക്ക് തേടാമെന്നാണ്. അതാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ആത്മീയ ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടുന്നു. അതായത് അങ്ങനെ വരുന്ന ഒരു വ്യക്തിക്ക് മുക്തിക്ക്, മോക്ഷത്തിന് പ്രാപ്തനാകുന്നു. അപ്പൊ ഈ 2ാമത്തെ അധ്യായത്തില് ഭഗവാൻ ഇവർ പറയാൻ വെച്ചാല് സാഖ്യയോഗം പറയുന്നുണ്ട്. അതായത് ശരീരത്തിനെ ആത്മാവിനെ പറ്റിയുള്ള വ്യത്യാസങ്ങളെ പറ്റി പറയുന്നുണ്ട്. പിന്നെ ധർമ്മം പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഓരോരുത്തരും അവരവരെ കർമ്മം ചെയ്യുക, അതും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യാന്ന് പറയുന്നുണ്ട്. അതിനെ കർമ്മയോഗത്തിന്റെ ചെറിയതായിട്ട് പറയുന്നുണ്ട്.
പിന്നെ സ്ഥിതപ്രജ്ഞൻ എന്താണ്, അല്ല അതിന്റെ ഇല്ലെങ്കിൽ അതിന്റെ കൺസെപ്റ്റ് പ്രശ്നം എന്താണെന്ന് പറയേണ്ടത്. പിന്നെ ഭക്തിയും ഭക്തിയുപദേശവും കൃഷ്ണാവബോധത്തെയും പറ്റി അതിൽ പറഞ്ഞു തരുന്നുണ്ട്. ഇതാണ് ഇത്രയും കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞ് ഇതിൽ നിർത്തുക ചെയ്യുന്നത്. ഇതിന് എന്തുകൊണ്ട് ഗീതാസങ്കരം ശരിക്കും പറഞ്ഞ് സാഖ്യയോഗം എന്നാണ് ഇതിന് ഭഗവത്ഗീതയിൽ വ്യാസൻ കൊടുത്തിരിക്കുന്ന പേര്. പക്ഷെ പ്രഭുപാദർ എന്താ പറയുന്നത് വെച്ചാല് ഗീതാസംഗ്രഹം എന്നാണ്. എന്താ ഗീതാസംഗ്രഹം എന്ന് പറയുന്നത് വെച്ചാല് ഈ ഭഗവത്ഗീതയിൽ ഗീതാ വിഷയ സംഗ്രഹം എന്നാണ് ഇതിനെപ്പറ്റി പറയുന്നത്. അപ്പൊ ഇതിന്റെ പറയാൻ എന്താ കാരണം വെച്ചാല് ഭഗവത്ഗീതയിൽ ഇനി അങ്ങോട്ട് പല പല അധ്യായങ്ങളും വരുന്നുണ്ട്. അതിൽ ഭഗവാൻ ഓരോ കാര്യങ്ങളും കർമ്മയോഗത്തെ പറയുന്നുണ്ട്, ധ്യാനയോഗത്തെ പറയുന്നുണ്ട്, ഭക്തിയോഗത്തിനെ പറ്റി, ജ്ഞാനയോഗത്തെ പറ്റി പറയുന്നുണ്ട്, പിന്നെ 3 ഗുണങ്ങളല്ലേ അതിനെപ്പറ്റി എല്ലാം ഭഗവാൻ പ്രത്യേകം പറയുമ്പോൾ അതിനെല്ലാത്തിനും കൂടെ എടുത്തിട്ട് ചെറുതായിട്ട് ചുരുക്കിയിട്ട് ഈ 2ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, അർജുനനോട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെയും അർജുനൻ ഓരോ ശരിക്കും ഇത്രയൊക്കെ കേട്ടിട്ടും അർജുനൻ വീണ്ടും ആ പഴയ സ്റ്റേജിലേക്ക്, യോദ്ധാവിന്റെ സ്റ്റേജിലേക്ക് വരാണ്ടാവുമ്പോൾ ഇതിന്റെ ഓരോ കാര്യങ്ങൾ എടുത്തിട്ട് ഓരോ അധ്യായങ്ങളായിട്ട് ഭഗവാൻ അതിനെ പിന്നെയും എക്സ്പ്ലെയിൻ ചെയ്ത് കുറെ കൂടെ കൂട്ടിപ്പോകുന്നുണ്ട്. അങ്ങനെ ഓരോരോ അധ്യായങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതിനാണ് ഇതിനെ ഗീതാ വിഷയ സംഗ്രഹം എന്ന് പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യം ചോദിക്കാനുണ്ടോ? മറ്റന്നാള് ഏകാദശി വരികയാണ്. നാളെ 18-ാം തീയതി നാളെ ടുമോറോ ഏകാദശി കാണിക്കുന്നുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ചോദിക്കാനുണ്ടോ? ഞാനിന്ന് കുറെ സ്പീഡിൽ പോയിട്ടില്ലല്ലോ. ഹരേ കൃഷ്ണ. ഇതെങ്ങനെ നഷ്ടമായി? ഹരേ കൃഷ്ണ പ്രഭുജി, ഇന്ന് കുറവ് പേരേ ഉള്ളൂ എന്ന് തോന്നുന്നു. കാരണം ഇന്ന് മഴയൊക്കെ ഉള്ള കാരണേ ചിലപ്പോ അതായിരിക്കാം. ഇവിടെയും ഭയങ്കര മഴയാണ്. അതെ, നെറ്റിനും എല്ലാ ഇഷ്യൂ ഉണ്ട്, ലൈറ്റ് ഇല്ല, അങ്ങനെ വളരെ പ്രശ്നങ്ങളുണ്ട്. ഇന്നലെ എന്റെ പകുതി ആൾക്കാരെ ഒന്നുള്ളൂ.